എല്ലാവർക്കും ലവ് ആൻഡ് ലൈറ്റ് ട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ താരങ്ങൾ ബഡ്ജീസ് ആണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. വളർത്തു പക്ഷിയായി പ്രചാരത്തിൽ കാണപ്പെടുന്ന നീണ്ട വാലുള്ള ഒരിനം ചെറിയ ഓസ്ട്രേലിയൻ തത്തയാണ് ബഡ്ജറഗാർ. ധാന്യവിത്തുകളാണ് ഇത്തരം ചെറു തത്തകളുടെ പ്രധാന ഭക്ഷണം. മെലോപ്റ്റിക്കാസ് ജനസിൽപ്പെട്ട ഓസ്ട്രേലിയയിലെ ഏക ഇനമാണ് ബഡ്ജി എന്നുകൂടി വിളിപ്പേരുള്ള ഈ ഇനം തത്തകൾ. മരുഭൂമിയുടെ സ്വഭാവമുള്ള കഠിനമായ ഓസ്ട്രേലിയൻ പരിസ്ഥിതികളിൽ അരക്കോടി വർഷങ്ങളായി ഇവ നിലനിന്ന് പോന്നിട്ടുണ്ട്. പ്രകൃത്യാ ഇവയുടെ ഉടലിന് പച്ചയും മഞ്ഞയും കലർന്ന നിറമാണ്. കൂട്ടിൽ വളർത്തുന്നവയ്ക്ക് നീല, വെളുപ്പ്, മഞ്ഞ, നരച്ച നിറങ്ങൾ എന്നിവയും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. തീരെ ചെറിയ വലിപ്പം, ചെലവ് കുറഞ്ഞ പരിപാലനം, മനുഷ്യ ശബ്ദത്തെ അനുകരിക്കാനുള്ള കഴിവ് എന്നീ മെച്ചങ്ങളുള്ളതിനാൽ ഈ പക്ഷികൾ ലോകമെമ്പാടും ജനപ്രിയമായ വളർത്തു പക്ഷികൾ തന്നെയാണ്. 1805 ആദ്യമായി രേഖപ്പെടുത്തിയ ഈ ഇനം തത്തകൾ ഇപ്പോൾ നായ്ക്കളും പൂച്ചകളും കഴിഞ്ഞാൽ എണ്ണത്തിൽ കൂടുതലുള്ള ഓമന മൃഗങ്ങളാണ്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ.